Krishna, Krishna Krishna Hare Hare, Hare Rama Hare Rama, Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മള് രണ്ടാമത്തെ അധ്യായത്തിൽ തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ് അല്ലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്. ത്രിഗുണങ്ങളാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും നമ്മളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത്. അതനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനി ത്രിഗുണങ്ങളുടെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു അധ്യായമായിട്ട് പഠിക്കാം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, അധ്യായം 14. അപ്പം എല്ലാ കർമ്മവും ചെയ്യുന്നത് ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് ആ ത്രിഗുണങ്ങൾ നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത് ഭഗവാൻ. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്തോ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. എന്താ പറഞ്ഞത്? പരമദിവ്യോത്തമ പുരുഷനായി ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, ഏതൊന്നും അറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം പരിപൂർണത നേടിയിട്ടുള്ളത്? ഋഷികളെല്ലാം പരിപൂർണം നേടിയിട്ടുള്ളത് ഏതറിഞ്ഞത് കൊണ്ടാണോ ആ സർവോത്കൃഷ്ടമായിട്ടുള്ള പരമജ്ഞാനത്തെ പറ്റി നിനക്ക് വീണ്ടും പറഞ്ഞു തരാമെന്നോട് ആര് പറയാണ്? അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്. കാരണം പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കത്താലാണ് ജീവാത്മാവിനെ ഭൗതിക ലോകത്തിൽ കുരുങ്ങുന്നതെന്നും ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ആർക്ക് മനസ്സിലാവാണ്? ഋഷിമാർക്ക്. അവർക്ക് ഈ ജ്ഞാനം നേടിയിട്ടുള്ള അനേകം ഋഷിവര്യന്മാർക്ക് മനസ്സിലാകാണ്. അതുകൊണ്ട് അവര് പരിപൂർണതയിലെത്തിയതെന്നാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് അവര് ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കാനായിട്ട് സാധിച്ചു. അതേ ജ്ഞാനത്തെയാണ് അർജുനന് ഭഗവാൻ ഇവിടെ കൂടുതൽ ഭംഗിയായിട്ട് വിവരിച്ചു കൊടുക്കുന്നത്. ഈ അധ്യായത്തില് ഈ 14ാമത്തെ അധ്യായം, അതായത് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാല് അത് പഠിക്കുന്നവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ പ്രഭാതർ ഈ ഭാവാർത്ഥത്തിൽ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഈ സർവോത്കൃഷ്ടമായിട്ടുള്ള പരമജ്ഞാനത്തെ കുറിച്ച്, അതായത് ഋഷിമാർക്ക് മനസ്സിലായത്, അതുകൊണ്ടാണ് അവർക്ക് എന്ത് നേടാൻ സാധിച്ചത്? പരിപൂർണത നേടാനായിട്ട് സാധിച്ചത്. അയജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മ്യം മാകതാഃ സർഗേപി നോപജായന്തേ പ്രളയേനാവ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. ഇവിടെ എന്താ പറയണത്? ഏതൊന്നറിഞ്ഞത്, ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് കഴിയും. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത്
ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല എന്ന് പറഞ്ഞ. അപ്പൊ ഈ തികഞ്ഞ ഈ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാന്ന് കഴിഞ്ഞാല് മനുഷ്യൻ എന്തിനു തുല്യാവെന്ന് പറയണത്? ഗുണങ്ങൾ കൊണ്ട് ഭഗവാന് തുല്യനായിട്ട് മാറും. അയാൾ ആവർത്തിച്ചിട്ടുള്ള ഈ ജനന മരണത്തിൽ നിന്നും മോചിതനാകാനായിട്ട് സാധിക്കും. ഈ ഒരു ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ, ഈ ആധ്യാത്മിക ജ്ഞാനം തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം നേടിക്കഴിഞ്ഞാല് ഗുണത്തില് ഭഗവാന് തുല്യമാവുകയും അതോടൊപ്പം തന്നെ ഈ ആവർത്തിച്ചിട്ടുള്ള ജനന മരണ ചക്രത്തിൽ നിന്ന് മോചിതനാകാനായിട്ടും സാധിക്കും. അത് മാത്രമല്ല, ആ വ്യക്തിഗതനായിട്ടുള്ള ആത്മാവെന്ന നിലയിലുള്ള വ്യക്തിത്വവും നഷ്ടമാകുന്നില്ല. അപ്പൊ പരമവ്യോമത്തിലെ ദിവ്യഗ്രഹങ്ങളിൽ എത്തിയ മുക്താത്മാക്കൾ പ്രേമപൂർവം ദിവ്യമായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സുറപ്പിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് മുക്തി നേടിയാലും ഭക്തന്മാർക്ക് എന്ത് നഷ്ടമാകുന്നില്ല? അവരുടെ വ്യക്തിഭാവം നഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. ഭൗതിക ലോകത്തില് നമുക്ക് ഈ ഭൗതിക ലോകത്തില് കിട്ടുന്ന അറിവ് എല്ലാതും എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ട് ദൂഷിതമായിട്ടുള്ളതാണ് അല്ലെ? ഈ ത്രിഗുണങ്ങളിൽ പെടാത്തൊരു ജ്ഞാനം ഉണ്ടെങ്കിൽ അതിനാണ് നമ്മൾ എന്ത് പറയണത്? ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. കാരണം ഈ ത്രിഗുണങ്ങൾ ബാധിക്കാത്ത ഒരു ജ്ഞാനത്തെയാണ് നമ്മൾ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനം മനസ്സിലായി കഴിഞ്ഞാൽ, ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ജീവാത്മാവ് എവിടേക്ക് എത്താണ്? പരമാത്മാവിന്റെ ആ പരമപുരുഷന്റെ ആ നിലവാരത്തിലോട്ട് എത്തിച്ചേരാണ്. അങ്ങനെ പരമപുരുഷന്റെ നിലവാരത്തിലോട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാല് ഈ സ്ഥൂല ശരീരത്തിന്റെ, നമുക്കറിയാം രണ്ട് ശരീരങ്ങൾ, സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും. ആ സ്ഥൂല ശരീരത്തിന്റെ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാൽ ലഭിക്കുന്ന ആധ്യാത്മിക വ്യക്തിത്വത്തിന് വൈരുദ്ധ്യങ്ങളൊന്നും ഇല്ലെന്നും രൂപമില്ലാതായി തീരുന്നും പരമവ്യോമത്തെ പറ്റി അറിയാത്തവരുടെ വിശ്വാസം. അതായത് അവര് ചിന്തിക്കുന്നത് എന്താണ്? ഈ ഭഗവാന്റെ ഈ വൈകുണ്ഠ ലോകങ്ങളെ കുറിച്ചൊന്നും അറിയാത്ത വ്യക്തികൾ, അങ്ങനെയുള്ള, അതായത് ആ ജ്ഞാനം നേടാത്ത വ്യക്തികൾ എന്താ ചിന്തിക്കുന്നത്? ഈ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മളുടെ ഈ ശരീരത്തിന് മുക്തി നേടിക്കഴിഞ്ഞാലും, ശരീരം മുക്തനായി കഴിഞ്ഞാല് ഇതിന് രൂപമില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. കാരണം നമ്മളുടെ ഈ ശരീരം ഇവിടെ നശിച്ചു പോയി കഴിഞ്ഞാൽ രൂപമില്ല എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ജ്ഞാനം നേടാത്ത വ്യക്തികൾ ചിന്തിക്കുന്നത്. പക്ഷെ ഭൗതിക ലോകത്തിലേതുള്ളത് പോലെ ആധ്യാത്മിക ലോകത്തിലും എന്തുണ്ട്? വൈവിധ്യങ്ങളുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാ പറയണത്? വാസ്തവത്തിൽ പരമവ്യോമത്തില് ആത്മീയ രൂപം ലഭിക്കുമെന്നുള്ള, അവിടെ ഒരു രൂപം ലഭിക്കും, നമുക്ക് ആത്മീയമായിട്ടുള്ള രൂപം ലഭിക്കുന്നതാണ് പറയുന്നത്. ലഭിക്കും. ആ ആത്മീയമായ പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ അന്തരീക്ഷം എങ്ങനെയായിരിക്കും? മാലിന്യരഹിതമായിരിക്കും. ജീവാത്മാവ് ഗുണത്തിൽ എങ്ങനെയാണ്? ഭഗവാന് സദൃശ്യനായിരിക്കും. ഈ അറിവ് ലഭിക്കുന്നതിനായി അയാൾക്ക് ആധ്യാത്മിക ഗുണങ്ങൾ വളർത്തിയെടുക്കേണ്ടതായിട്ട് അത്യാവശ്യമാണെന്ന് മാത്രമല്ല, ഈ ആധ്യാത്മിക ഗുണങ്ങൾ വളർത്തിയെടുത്തു കഴിഞ്ഞാല് ആ വ്യക്തിയെ, ആധ്യാത്മിക ഗുണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തി എന്ത് ബാധിക്കുന്നില്ല? പ്രളയവും ബാധിക്കുന്നില്ല, അതുപോലെ തന്നെ ഉൽപ്പത്തിയും ബാധിക്കുന്നില്ല. രണ്ടും പ്രളയകാലത്ത് ആകുല ചിത്തനാവേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ സൃഷ്ടിയുടെ കാലത്ത് വീണ്ടും ജനിക്കേണ്ടി വരുന്നില്ല. അതായത് ജനന മരണ ചക്രത്തിൽ വീണ്ടും വരുന്നില്ല എന്ന് പറയണം. അപ്പോ എങ്ങനെയാണ് പറയണത്? ഭൗതിക ലോകത്തിൽ നിന്ന് കിട്ടുന്ന ആ ത്രിഗുണങ്ങൾ ബാധിച്ച അറിവ് എങ്ങനെയുള്ളതായിരിക്കും? മാലിന്യം നിറഞ്ഞ അറിവായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ മരണശേഷം നമ്മൾ എന്താ പറയണത്? നമ്മളുടെ ഈ സ്ഥൂല ശരീരത്തിന്റെ പ്രവർത്തനങ്ങള്, ഈ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മുക്തനായിക്കൊണ്ട് ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കിട്ടുന്ന എന്താ പറയണത്? ആ ഒരു ശരീരം അവിടെ അതെങ്ങനെയായിരിക്കും പറയണത്? അത് വൈവിധ്യം നിറഞ്ഞതായിരിക്കും. അത് നമ്മളുടെ സംബന്ധിച്ച് പറഞ്ഞ മാലിന്യമില്ലാത്ത ജീവാത്മാവിന് ഭഗവാന്റെ ഗുണത്തിലും ഭഗവാന്റെ സദൃശ്യത്തിലുള്ള ശരീരമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ആ ആധ്യാത്മിക ഗുണങ്ങളൊക്കെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പിന്നെ ഈ ഭൗതിക ലോകത്തിലോട്ട് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. നമ്മൾ ആദ്യമേ തൊട്ട് പറയുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലെ അത്. സർവയോനീഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോ താസാം ബ്രഹ്മ മഹത്യോ അഹം ബീജപ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്ന് അറിയണം. ഇവിടെ എന്താ പറയുന്നത്? നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുക്കാനുള്ള അവസരം നൽകിയത് ആരാണ്? ഞാനാണ്, ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് ജീവാത്മാക്കളുടെ എല്ലാം ആദ്യ പിതാവ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്.
ഭഗവാൻ നമുക്ക് ആദ്യ പിതാവാണ് എന്ന് പറഞ്ഞു തരാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദ്യ പിതാവ് എന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ഈ ജീവസത്തുകള്. ജീവാത്മാവെന്ന് വെച്ചാൽ ഭൗതിക പ്രകൃതിയുടെയും ആത്മീയ പ്രകൃതിയുടെയും സംയോഗമാണ് എന്ത് ജീവാത്മാക്കൾ. അങ്ങനെയുള്ള ജീവാത്മാക്കൾ ഭൗതിക ലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുദ്ര ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. അപ്പൊ ഈ ജീവസത്തുകള് ഈ ഭൗതിക ലോകത്തില് ഭൂലോകത്തില് മാത്രമല്ല എന്ന് പറയുന്നത്. അതായത് 14 ലോകത്തില് ഭൂലോകം നമ്മൾ പറഞ്ഞ 7ാമത്തെ ലോകമാണല്ലോ. അപ്പൊ ഈ ഭൂലോകത്തില് മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. അപ്പൊ എല്ലാ ഗ്രഹങ്ങളിലും എന്തുണ്ട്? ഈ ജീവാത്മാക്കളുണ്ട്. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിലും ജലത്തിലും എല്ലായിടത്തും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. അപ്പൊ ഈ ജീവാത്മാക്കള് എവിടെ മാത്രല്ല എന്ന് പറയുന്നത് ഈ ഭൂലോകത്ത് മാത്രല്ല ഉള്ളത്, എല്ലായിടവും ജീവാത്മാക്കളുണ്ട്. ഈ ജീവാത്മാക്കൾക്ക് എന്താണ് പറയുന്നത്? ജീവാത്മാക്കൾക്ക് അഹം ബീജപ്രദാപിത എന്നല്ല, ഈ ജീവാത്മാക്കൾക്ക് എന്താണ് ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഭഗവാനാണെന്ന് പറയുന്നത്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. അപ്പൊ ഈ ഭൂലോകത്ത് മാത്രല്ല ഈ 14 ലോകം, ഈ 14 ലോകം എന്ന് പറയുന്ന ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. ഈ ജീവാത്മാക്കൾ ഭൂമിക്കുള്ളിലുണ്ട്, വെള്ളത്തിലുണ്ട്, അഗ്നിയിലുണ്ട്, എല്ലായിടത്തും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. അപ്പൊ ഈ ജീവാത്മാക്കള് എല്ലാ ഗ്രഹത്തിലും കാണപ്പെടുന്നു. ഈ ഭൗതിക ലോകത്തിൽ എവിടെ ഉണ്ടെങ്കിലും അവർക്ക് എന്താണ്? വീണ്ടും ജനന മരണ ചക്രങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഇതിനെല്ലാത്തിനും ഭൗതിക പ്രകൃതി ഇതെങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? ഭൗതികവും ആത്മീയമായ പ്രകൃതിയുടെ സംയോഗത്തിലാണ് ആര് വന്നിരിക്കുന്നത്? ജീവാത്മാക്കൾ വന്നിരിക്കുന്നത്. ജീവാത്മാക്കള് ഭൂലോകത്തിൽ മാത്രമല്ല ഈ ഭൗതിക ലോകത്തിൽ എല്ലാവിടും നമ്മൾ പറഞ്ഞ പോലെ ഭൂമിയിലുണ്ട്, വെള്ളത്തിലുണ്ട്, സമുദ്രത്തിൽ എല്ലാവിടെ നോക്കിയാൽ എന്തുണ്ട്? ഈ ജീവാത്മാക്കളുണ്ട്. 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. മനുഷ്യരാണ് 4 ലക്ഷം വരുന്നത്. ബാക്കി 80 ലക്ഷം പക്ഷികളും മൃഗങ്ങളും സസ്യങ്ങളും എല്ലാം കൂടിയിട്ട് 80 ലക്ഷം പിന്നെയും വരുന്നുണ്ട്. അപ്പൊ ഇത് ഈ ഭൗതിക ലോകത്തില് എല്ലാവിടവും കാണുന്നുണ്ട്. വെള്ളത്തിലും എന്താ പറയാ എവിടെയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്? വെള്ളത്തിലുണ്ട്, അഗ്നിയിലുണ്ട്, ഭൂമിക്കുള്ളിലുണ്ട്, എല്ലാ സ്ഥലത്തും നമുക്ക് ആരെ കാണാൻ സാധിക്കും? ജീവാത്മാക്കളെ കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവാഹ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനം അവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഇനി ഈ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. അതായത് സത്വം, രജസ്, തമസ്, ഈ 3 ഗുണങ്ങൾ അടങ്ങിയത്. സത്വഗുണം, രജസ് ഗുണം, തമോ ഗുണം, ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ശാശ്വതനായ ജീവാത്മാവിനെ പ്രകൃതി സംയോഗത്തോടെ ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ്? ശാശ്വതനാണ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയുടെ സംയോഗത്തോടെ എന്ത് സംഭവിക്കാണ്? അത് ഈ ഗുണങ്ങളിൽ ബദ്ധനാകുന്നു. ഈ ഗുണങ്ങളാൽ ബന്ധിതനാകാണ് ചെയ്യുന്നത് ആര്? ജീവാത്മാവ്. അപ്പൊ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. എങ്കിലോ ഈ ഭൗതിക ലോകത്തില് ബദ്ധനായിട്ട് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാല് വ്യാമോഹിക്കപ്പെട്ടുകൊണ്ട് എന്ത് സംഭവിക്കുകയാണ്? അവിടെ വ്യാമോഹിച്ചുകൊണ്ട് അത് പ്രവർത്തിച്ചു പോരാണ് ചെയ്യുന്നത്. വിവിധ തരത്തിലുള്ള ശരീരങ്ങളില് അത് കുടികൊണ്ട് അത് പിന്നെന്താ സംഭവിക്കുന്ന? ഭൗതിക പ്രകൃതിയുടെ വിഭിന്ന സ്വഭാവങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് നിർബന്ധിതനായി തീരാണ് ആര്? ജീവാത്മാക്കള്. അപ്പൊ ജീവാത്മാക്കള് ശരിക്കും ശാശ്വതമായിട്ടുള്ള ജീവാത്മാക്കൾക്ക് ഭൗതിക പ്രകൃതിയുടെ സംയോഗത്തോടു കൂടിയാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ത്രിഗുണങ്ങളാൽ ബന്ധനാകപ്പെടുന്നത്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായിട്ട് ബാധിക്കണില്ലെങ്കിൽ ജീവാത്മാവിനെ എങ്ങനെയാ പറയുക? ജീവാത്മാവ് വരുമ്പോ തന്നെ എന്താണ് സംഭവിക്കുന്നത്? അതിന് ഭൗതിക പ്രകൃതിയുടെ മാലിന്യം നേടുന്നില്ല. പക്ഷെ പിന്നീട് വ്യാമോഹം കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിതനായി കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് ആ വിഭിന്ന ഭൗതിക പ്രകൃതിയുടെ സ്വഭാവങ്ങൾക്കനുസരിച്ച് ഗുണങ്ങൾക്കനുസരിച്ച് പിന്നെ പ്രവർത്തിക്കാനായിട്ട് നിർബന്ധിതരാവാണ് ചെയ്യുന്നത് ആര്? ഈ ജീവാത്മാവ്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഗേന ഭക്താദി ജ്ഞാന സംഗേന ചാനകം. ഇനി എന്താ പറയണത്? ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ഇനി ഓരോ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞുതരാണ്. അപ്പൊ ഫസ്റ്റ് പറയണത് എന്താണ്? സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. സത്വഗുണത്തിന് എന്താ പറയുന്നത്? സത്വഗുണം
മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ, സത്വഗുണം എങ്ങനെയാണ് മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടുന്നു. അപ്പൊ സുഖത്താലും ജ്ഞാനത്താലും, സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും അവര് ബദ്ധരാക്കപ്പെടാണ് ചെയ്യുന്നത്. ഏത് ഗുണത്തിലുള്ളവര്? സത്വഗുണത്തിലുള്ളവര്. ആദ്യമായിട്ട് സത്വഗുണത്തിന് എടുത്തു കഴിഞ്ഞാല് ഭൗതിക ലോകത്തില് സത്വഗുണം വളർത്തിയെടുക്കുന്നതിന്റെ ഫലം എന്താണ് പറയുന്നത്? ഒരു വ്യക്തി മറ്റൊരു വിധത്തിൽ എങ്ങനെ പറഞ്ഞ ബുദ്ധിമാനായിരിക്കും, മറ്റുള്ളവരെക്കാൾ ബുദ്ധിമാനായിരിക്കും ആര്? സത്വഗുണപ്രധാനികള്. അയാളെ ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളൊന്നും അധികം ബാധിക്കാറുണ്ടാവുന്നില്ല. പക്ഷെ എന്താണ്, ഈ ഭൗതിക ജ്ഞാനത്തിൽ താൻ പുരോഗമിക്കുകയാണെന്നുള്ളൊരു ബോധം അയാളിൽ എന്തുണ്ടാവണം? അയാൾക്ക് ഉണ്ടാകുമ്പോ അയാൾക്ക് അറിയാതെ എന്ത് സംഭവിക്കുകയാണ്? അയാൾക്ക് മനസ്സിലാവണം ഈ ഭൗതിക പ്രകൃതിയില് ഭൗതിക ജ്ഞാനത്താൽ താൻ പുരോഗമിക്കുകയാണെന്നൊരു ബോധം അയാളിൽ ഉണ്ടാകും. അപ്പോ സത്വഗുണസ്ഥലായിരിക്കുന്ന ഒരു ബ്രാഹ്മണനാണ് മാതൃക കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ സത്വഗുണ പ്രഭാവം പാപ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ അയാളെ മോചിപ്പിക്കുന്നു. അതാണ് അവരുടെ സന്തുഷ്ടിക്ക് ഒരു കാരണം. പക്ഷെ അതേപോലെ തന്നെ എന്താണ്, കൂടുതൽ ജ്ഞാനത്തെയും സന്തോഷത്തെയും ഉളവാക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു കുഴപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സത്വഗുണ അവസ്ഥയിലായിരിക്കുമ്പം താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറുന്നും മറ്റുള്ളവരെക്കാൾ ഉത്കൃഷ്ടനാണെന്നും ആര് ചിന്തിക്കാണ്? ഈ സത്വഗുണ പ്രധാനികൾ വിചാരിക്കുകയാണ്. അങ്ങനെ അയാൾ എന്താക്കപ്പെടാണ്? അയാള് ബന്ധനാക്കപ്പെടാണ്. അതെങ്ങനെയാ അയാൾ ബന്ധനാക്കപ്പെടുന്നത്? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തോന്നാണ് അയാളാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് അയാൾക്ക് തോന്നിപ്പോകാണ് അയാൾ. അപ്പൊ മറ്റുള്ളവരെക്കാൾ ഉത്കൃഷ്ടനാണ്, ശ്രേഷ്ഠനാണെന്ന്, കാരണം അയാൾക്ക് നല്ല നോളജ് ഉണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ അയാൾ എങ്ങനെയാണ്? നല്ലൊരു പൊസിഷനിലായിരിക്കും. അപ്പൊ അയാൾക്ക് തോന്നാണ് ഞാൻ എങ്ങനെ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണെന്ന് അയാൾക്ക് തോന്നിപ്പോകും. നമുക്ക് ഉദാഹരണമാണെങ്കിൽ ശാസ്ത്രകാരന്മാര്, തത്വചിന്തകന്മാര്, ഇവരൊക്കെ എന്താണ് ഇതിനെപ്പറ്റി അവരൊക്കെ പറയും, അവരൊക്കെ അവരെ അറിവിനെ പറ്റി അഹങ്കരിക്കുന്നവരായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? അവരുടെ ചുറ്റുപാടുകളിൽ ഈ ഭൗതികമായിട്ട് കൂടുതൽ സന്തുഷ്ടരായിട്ട് അവർക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് സംഭവിക്കുക? അങ്ങനെ ഭയങ്കര സന്തുഷ്ടത്തോടെ അവരിങ്ങനെ സന്തുഷ്ടതാബോധത്തോടെ ഭൗതിക പ്രകൃതിയുടെ സത്വഗുണത്തിൽ അവര് ബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം അവര് അപ്പൊ ഈ ഭൗതികമായ പ്രകൃതിയുടെ സത്വഗുണത്തില് അവരെന്ത് ചെയ്യാണ്? അവരതിൽ തന്നെ ആകൃഷ്ടരായിട്ട് ആ സുഖത്തോടെ അവര് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ എങ്ങനെയൊക്കെ ആയാലും അതെന്താണ്, വീണ്ടും അവർ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ പെട്ടുകൊണ്ട് അവര് ഈ രീതിയിൽ ജീവിച്ച് വീണ്ടും അടുത്ത ജന്മം എടുക്കേണ്ടി വരും. ആ ജന്മം എടുക്കുമ്പോൾ എന്താണ്, വീണ്ടും ഈ പറഞ്ഞ പോലെ തത്വചിന്തകരായിട്ടോ ശാസ്ത്രജ്ഞന്മാരായിട്ടോ ഒക്കെ പിറവെടുക്കേണ്ടി വരും. അതായത് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഒരു മോചനത്തിന് അവർക്ക് സാധ്യതയുണ്ടാവില്ല. അവര് ഈ ജനന മരണ ചക്രങ്ങളിൽ അതിന്റെ ക്ലേശങ്ങളിൽ അകപ്പെട്ടുകൊണ്ടേയിരിക്കും പറയുന്നത്. ആര്? ഈ പറഞ്ഞ സത്വഗുണത്തിലുള്ളവര്. കാരണം അവർക്ക് ഒരു നോളജ് ഉണ്ട്, അവർക്കൊരു ജ്ഞാനമുണ്ട്, അവര് മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠമാണെന്നുള്ളത് അവര് എന്താ പറയാ ഒരു ഭാവത്തിൽ അവരുടെ ജീവിതം നല്ല സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ ജീവിച്ചു പോകായിരിക്കും. അപ്പൊ അവർക്ക് ആ സുഖങ്ങളും സന്തോഷങ്ങളും കിട്ടുമ്പോൾ അതിൽ തന്നെ അവർ ബന്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീണ്ടും അവര് ഈ സുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ജനിച്ചുകൊണ്ടേയിരിക്കും. അത് അവർക്ക് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവാനായിട്ട് സാധ്യത കുറവായിരിക്കും എന്ന് പറയുന്നത്. സുഖത്താലും ജ്ഞാനത്താലും അവരിവിടെ ബദ്ധരാക്കപ്പെടാണ് ചെയ്യണത്. ഇനി രജോ ഗുണത്തിനെ പറ്റി എന്താ പറയണത്? രജോ രാഗാത്മകം വിധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിബന്ധാതി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നത് എത്ര? രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. ഇനി രജോ ഗുണത്തിനെ കുറിച്ച് എന്താ പറയണത്? അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആസക്തി അതൊക്കെ എന്തിന്റെ സ്വഭാവമാണ്? രജോ ഗുണത്തിന്റെ സ്വഭാവമാണെന്ന് പറയാം. അപ്പൊ രജോ ഗുണം വളരുമ്പോൾ എന്താ സംഭവിക്കുക? ഭൗതിക സുഖങ്ങളിലുള്ള താല്പര്യവും അതേപോലെ തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇന്ദ്രിയ സുഖങ്ങള് മതി വരില്ല, അവർക്ക് അതിങ്ങനെ ആസ്വദിക്കാനായിട്ട് ഭയങ്കര താല്പര്യമുള്ളവരായിരിക്കും, അതിൽ ഭയങ്കര ആസക്തി ഉള്ളവരായിരിക്കും ആര്? രജോ ഗുണ സ്വഭാവത്തില് ഉള്ളവര്. അവര് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? രജോ ഗുണത്തിന് വേണ്ടി. രജോ ഗുണത്തിലുള്ളവര് നല്ല വീടുണ്ടാവണം, നല്ല എന്താ പറയാ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്, കുടുംബജീവിതം നല്ല സന്തുഷ്ടത്തിൽ പോകണം, നല്ല വീടുണ്ടാവണം, നല്ല മക്കൾ ഉണ്ടാകണം, ഭാര്യ ഉണ്ടാകണം, അതുപോലെ തന്നെ എല്ലാം ഇങ്ങനെ അതിനു വേണ്ടിയിട്ട് അവർ എത്ര കഠിനാധ്വാനം ചെയ്യാനും അവർക്ക് യാതൊരു മടി ഉണ്ടാവില്ല. കാരണം അവരുടെ ലക്ഷ്യം എന്താണ്? ആ കർമ്മഫലത്തിന്റെ ആ കർമ്മ ചെയ്തിട്ട് അതിന്റെ ഫലത്തിൽ ആസക്തിയാണ് അവർക്ക്. കാരണം എത്രയും കഷ്ടപ്പെട്ടാലും അവർക്ക് സമൂഹത്തില് വളരെ ഉയർന്ന നല്ല രീതിയിൽ ജീവിക്കണം, അതിനു വേണ്ടിയിട്ട്
കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ആര്? ഈ രജോ ഗുണ സ്വഭാവികൾ. ഏതൊരു സമയത്തും അവർക്കത് അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാനായിട്ട് യാതൊരു മടിയോ ഒരു പ്രയാസമൊന്നും ആർക്കുണ്ടാവില്ല, അവർക്കുണ്ടാവില്ല. അവര് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുക. ആ അന്തസ്സ് നിലനിർത്താനും സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ട് നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നതാണ് ആര്? ഈ രജോ ഗുണ സ്വഭാവികള്. സാധാരണ നമുക്ക് പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഈ ഭൗതിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആരെയാണ്? ഈ രജോ ഗുണ സ്വഭാവികളെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പൊ ഈ രജോ ഗുണ സ്വഭാവത്തിൽ കുടുങ്ങിപ്പോയി കഴിഞ്ഞാലും ഇത് തന്നെയാണ്. കാരണം അവരെന്താണ്, അവരെ സംബന്ധിച്ച് അവര് ഫുള്ള് എന്തിനു വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരാ ഒരു ജീവിതം നല്ല സുഖത്തിലും സന്തോഷത്തിലും കൊണ്ടുപോകാനായിട്ട് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ആര്? ഈ രജോ ഗുണ സ്വഭാവികൾ എന്ന് പറയുന്നത്. അവര് ഫലോദിഷ്ട കർമ്മങ്ങളില് അവര് കുടുങ്ങിക്കിടക്കണം. അവര് ആ കർമ്മങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അവർക്ക് നല്ല വീടുണ്ടാവണം, കുറെ പൈസ ഉണ്ടാകണം, അതേപോലെ തന്നെ നല്ല കുടുംബം ഉണ്ടാവണം, നന്നായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം. അപ്പൊ അതിനു വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നവരാണ് ആര്? രജോ ഗുണ സ്വഭാവികള്. ഇനി തമോ ഗുണ സ്വഭാവികൾ എന്തെങ്ങനെ? തമസ്ത്വജ്ഞാന ജം വിധി മോഹനം സർവദേഹിനാം പ്രേമാദാലസ്യ നിദ്രാഭീസ് സന്നിഭത്താതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാവട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. ഇനി തമോ ഗുണത്തിന്റെ നേരെ പറയുന്നത് എന്താണ്? അജ്ഞാനജന്യമാണ് എന്ത്? തമോ ഗുണം എന്ന് പറയുന്നത്. തമോ ഗുണം എന്ന് പറഞ്ഞെങ്കിൽ അജ്ഞാനമാണ് തമോ ഗുണത്തിന്റെ ലക്ഷണം. അതേപോലെ തന്നെ സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത് വരുന്നത്? തമോ ഗുണം വരുന്നത്. തമോ ഗുണം സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? തമോ ഗുണപ്രധാനികളാണെങ്കിൽ പ്രമാദം, അലസത, നിദ്ര, ഈ മൂന്നെണ്ണാണ് പറയുന്നത്. അവര് തമോ ഗുണത്തിലുള്ളവരെന്താണ്? അജ്ഞാനികളായിരിക്കും. ജ്ഞാനം എന്ന് പറഞ്ഞത് അവർ അടുത്തുകൂടെ പോലും പോയിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ ഉന്മാദം, പിന്നെ അതുപോലെ തന്നെ അലസത, നിദ്ര, പ്രമാദം, ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? തമോ ഗുണപ്രധാനികളുടെ ലക്ഷണങ്ങളാണ്. അവർക്ക് കാര്യവിവേചനത്തിന്റെ ഒരു കഴിവുണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ ഒരിക്കലും അവർക്ക് പുരോഗതിയില്ല. പകരം അവർക്ക് എപ്പോഴും എങ്ങനെയായിരിക്കും ഉണ്ടാവുന്നത്? അധോഗതി ആയിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്. അവര് തമോ തമോ ഗുണബാധിതരായിട്ടുള്ളവർ എന്താണ്? ഒന്നിന്റെയും യാഥാർത്ഥ്യം ഒന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം അജ്ഞാനികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നിനെ കുറിച്ചുള്ള ഒരു യാഥാർത്ഥ്യം എന്താണെന്നും അവർക്കറിയില്ല. പിന്നെ ആധ്യാത്മികതയില് പുരോഗമിക്കാനായിട്ട് അവർക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. പൊതുവെ അവരെങ്ങനെയായിരിക്കും? അലസന്മാരായിരിക്കും. ഇപ്പൊ സത്സംഗമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊന്നും പോവാൻ ഒന്നിനും അവർക്ക് താല്പര്യം ഉണ്ടാവുന്നില്ല. അവര് യാതൊരു വിധത്തിലും അവരെന്താണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉന്മാദം ബാധിച്ചൊരവസ്ഥയിലുള്ളവരായിരിക്കും. ആര്? തമോ ഗുണത്തില് തമോ ഗുണം ബാധിക്കപ്പെട്ടവര്. പിന്നെ ഉറങ്ങാണെങ്കിലോ പറയുകയാണെങ്കിൽ നിദ്രയൊക്കെ എങ്ങനെയായിരിക്കും എന്നാ പറയുന്നത്? അവര് കുറെ ഉറങ്ങുന്നവരായിരിക്കും. ആവശ്യത്തിൽ കൂടുതൽ കിടന്ന് ഉറങ്ങുന്നവരായിരിക്കും അവരുടെ ലക്ഷണം. സാധാരണ നമുക്ക് ഒരു ദിവസത്തിൽ എത്ര മണിക്കൂർ ഉറങ്ങിയാൽ മതി? 6 മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതി അല്ലെ? തമോ ഗുണത്തിലുള്ള ഒരാളാണെങ്കിൽ കുറെ സമയം കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ ഏത് സമയത്തും നിദ്രാലുവായിരിക്കും, ലഹരി പദാർത്ഥങ്ങൾ അടിമപ്പെട്ടവനും. ഇതൊക്കെ ആയിരിക്കും ആരുടെ ലക്ഷണം? തമോ ഗുണ പ്രധാനത്തിലുള്ളവരുടെ, തമോ ഗുണം ബാധിച്ചവരുള്ള അവരുടെ ലക്ഷണങ്ങൾ. അപ്പം സാധാരണ നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? ഉറങ്ങാനായിട്ട് ഒരു മനുഷ്യന് 6 മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതി എന്നാ പറയുന്നത്. പക്ഷെ ഇവരെങ്ങനെയാണ്? കുറെ സമയം കിടന്ന് ഉറങ്ങുന്നവരായിരിക്കും. പിന്നെ അലസന്മാരായിരിക്കും. അതേപോലെ തന്നെ നിദ്ര, അലസത, പ്രമാദം, ഇതൊക്കെ ഇവരിലുള്ളതാണ്. പിന്നെ അജ്ഞാനമാണ് ഇവരുടെ മെയിൻ ആയിട്ട് പറയുന്നത്. കാരണം അജ്ഞാനം ആയതുകൊണ്ട് അവർക്ക് എന്താണ്? ആ ഒരു ജ്ഞാനമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവര് പൊതുവെ എന്താണ്? ഭഗവാനെ കുറിച്ചോ ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ചുള്ള യാതൊരു ജ്ഞാനം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല ആ ഒരു ഭാഗം അവർ ശ്രദ്ധിക്കുക കൂടില്ല. അവർക്ക് അതിനോട് യാതൊരു ഇൻട്രസ്റ്റോ താല്പര്യമോ ഒന്നും അവർക്ക് ഉണ്ടാവുന്നില്ല. അതാണ് ആരുടെ ലക്ഷണങ്ങൾ പറയുന്നത്? തമോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങൾ പറയുന്നത്. സാധാരണ നമ്മൾ സത്വഗുണത്തിൽ നമ്മൾ രാവിലെ ഒരു 11 മണി വരെയൊക്കെ എന്താണ് നമുക്ക് പറയാ? സത്വഗുണത്തിലുള്ള ഒരു അവസ്ഥയാണ് പറയാ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ എന്താ പറയാ? രജോ ഗുണം വരും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും തമോ ഗുണം. നമ്മളൊരു ദിവസത്തിൽ എടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെയല്ല പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞത് തമോ ഗുണത്തിലുള്ളവര് ഇങ്ങനെയുള്ളവരായിരിക്കും തമോ ഗുണപ്രധാനികൾ പറയുന്നത്. അപ്പൊ ഇത് ഓരോരുത്തരുടെ എന്താ പറയാ? സാത്വിക ഗുണത്തിലുള്ളവരാണെങ്കിൽ എന്താണ്? സാത്വിക ഗുണത്തിലുള്ളവരുടെ സ്വഭാവം, അവർ ഭക്ഷണം ഒക്കെ അതിനനുസരിച്ചായിരിക്കില്ല. തമോ ഗുണത്തിലുള്ളവരും ഓരോ കാറ്റഗറിയിലുള്ളവരും അവരുടെ രീതിയിലായിരിക്കും ഓരോ പ്രവർത്തികൾ ചെയ്യണം. പക്ഷികൾ, ഈ പറഞ്ഞ പക്ഷികളിലും എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. കാക്ക ഇതെന്താണ്?
തേനീച്ച, പിന്നെ അതുപോലെ തന്നെ അരയന്നം. അരയന്നം എന്താണ്? സത്വഗുണത്തിലുള്ളതാണ് അരയന്നം. വൃത്തിയുള്ള സ്ഥലത്ത്, നല്ല വെള്ളത്തിൽ ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് മാത്രമാണ് അരയന്നം ഉള്ളത് അല്ലെ. വെജിറ്റേറിയൻ ആണ്, ശുദ്ധജലത്തിലായിരിക്കും അരയന്നം ഉണ്ടാവുന്നത്. അപ്പൊ അരയന്നം ഏത് ഗുണത്തിലാണ്? സത്വഗുണത്തിലുള്ളതാണ്. തേനീച്ച വന്നിട്ട് രജോ ഗുണമാണ്. തേനീച്ച എങ്ങനെയാണ്? അതിനാവശ്യമുള്ളതിൽ കൂടുതൽ തേൻ ഉണ്ടാവും അതിന്റെ. പക്ഷെ അത് നമ്മൾ എടുക്കാനോ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും അതെന്താണ്? നമ്മളെ കുത്താണ് ചെയ്യുന്നത് തേനീച്ച രജോ ഗുണമാണ്. അതെനിക്ക് വേണ്ടത് മാത്രം, അത് മാത്രം ചെയ്യുന്നതാണ് തേനീച്ചര എന്ന് പറയും. കാക്ക വന്നിട്ടോ വൃത്തിയുള്ള സ്ഥലത്തും വൃത്തിയില്ലാത്ത സ്ഥലത്തും ഒക്കെ എന്തുണ്ടാവും? കാക്ക ഉണ്ടാവും. കാക്ക തമോ ഗുണത്തിന് പറയുന്നതാണ്. അപ്പൊ 3 തരത്തിൽ ഓരോന്നിനെ പ്രതിനിധീകരിക്കും. നമ്മൾ പറയാം കാക്ക തമോ ഗുണം വന്നു, രജോ ഗുണം വന്നിട്ട് തേനീച്ച വന്നു, അരയന്നം വന്നിട്ട് എന്തിലാണ്? സത്വഗുണത്തിൽ വന്നു. സത്വം സുഖേ സംചയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമ പ്രമാദേ സംചയത്യുത. ഇവിടെ എന്താ പറയണത്? അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്ത തമോ ഗുണം ആകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ ഓരോ ഗുണത്തിലെ എന്താ പറയണത്? സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ, സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? തന്റെ പ്രവർത്തനങ്ങളിലും പിന്നെ ബുദ്ധി വിഷയമായ നേട്ടങ്ങളിലൊക്കെ എന്താണ്? അയാൾ തൃപ്തനായിരിക്കും. അയാൾ എപ്പോഴും അയാൾക്ക് ബുദ്ധി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കുറെ നേട്ടങ്ങൾ അയാൾക്ക് ഉണ്ടാവും. സ്വാഭാവികമായിട്ട് പൈസ ഉണ്ടാവും, നല്ല ജോലി ഉണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ കൊണ്ട് ആരും എപ്പോഴും സംതൃപ്തനായിരിക്കും? ഈ സത്വഗുണക്കാരൻ സംതൃപ്തനായിരിക്കും. തന്റെ പ്രവർത്തനങ്ങൾ ബുദ്ധി ഉള്ളത് കൊണ്ട് ബുദ്ധിപരമായിട്ടുള്ള ജോലികളായിരിക്കാം. നമ്മൾ പറഞ്ഞില്ലേ, ശാസ്ത്രകാരനായിരിക്കാം, തത്വജ്ഞാനിയായിരിക്കാം, അങ്ങനെയുള്ള വ്യക്തികളൊക്കെ. അപ്പൊ സുഖം കൊണ്ട് എപ്പോഴും ബന്ധിച്ചിരിക്കുകയായിരിക്കും ആരെ? സത്വഗുണത്തിലുള്ളവരെ. രജോ ഗുണമാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. അപ്പൊ രജോ ഗുണത്താൽ ഒരു വ്യക്തി എങ്ങനെയാണ്? കാമ്യകർമ്മങ്ങളാൽ വ്യാപൃതരായിരിക്കുന്നതായിരിക്കും. അയാൾക്ക് നേടാൻ കഴിയാവുന്നതിന്റെ അത്രയും അയാൾ നേടും. കുറെ കാര്യങ്ങൾക്ക് ചെലവാക്കിയാലും അയാൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അയാള് എത്രയും പൈസ ഉണ്ടാക്കാൻ സാധിക്കും അത്രയും പൈസ ഉണ്ടാക്കാനായിട്ട് അയാൾ ശ്രമിച്ചു കൊണ്ടിരിക്കും. പക്ഷെ അവരെന്ത് ചെയ്യുണ്ടാവും? ചിലപ്പോ ആശുപത്രികളും ഇങ്ങനത്തെ ഒക്കെ സ്ഥാപനങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ടൊക്കെ സഹായമൊക്കെ ചെയ്യുണ്ടാവും. പക്ഷെ രജഗുണത്തിലുള്ളവരുടെ ലക്ഷണം പറയുന്നത് എന്താണ് പറയണത്? അവര് എത്രയും പൈസ ഉണ്ടാക്കാനായിട്ട് അങ്ങനത്തെ, അതായത് അവർക്ക് ആഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും ആര്? ഈ രജോ ഗുണത്തിലുള്ളവർ. അവരെ കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ആ ആഗ്രഹങ്ങൾ ഉണ്ടാവും അവർക്ക്. അതിനു വേണ്ടിയിട്ടായിരിക്കും അവര് ആ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലം അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് രജോ ഗുണത്തിലുള്ളവര്. ജ്ഞാനത്തെ ആവരണം ചെയ്ത തമോ ഗുണാണെങ്കിലോ ഉന്മാദം കൊണ്ട് ബന്ധിക്കുകയാണ്. അപ്പൊ തമോ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ജ്ഞാനത്തെ ആവരണം ചെയ്തിരിക്കുകയാണ്. അവരുടെ അജ്ഞാനികളായിരിക്കും. തമോ ഗുണം ഉള്ളവർക്ക് എന്താണ്? അവർക്കും ഗുണം ഉണ്ടാവില്ല, അവർക്കൊണ്ട് മറ്റുള്ളവർക്കും ഗുണം ഉണ്ടാവില്ല. കാരണം അവര് ഫുള്ള് ഉന്മാദത്തിലായിരിക്കും. അവർക്കോ മറ്റുള്ളവർക്കോ ഒന്നും അവരെ കൊണ്ട് യാതൊരു ഗുണം ഉണ്ടാവില്ല. അതാണ് ഈ തമോ ഗുണത്തിലുള്ളവരെ പറ്റി പറയുകയാണെങ്കിൽ. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചു മുന്നേറും, ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കും, മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ചില സമയത്ത് എന്താണ്? രജോ ഗുണം, സത്വഗുണം മുന്നിട്ട് നിൽക്കാം, ചിലപ്പോൾ രജോ ഗുണം മുന്നിട്ട് നിൽക്കാം, ചിലപ്പോൾ തമോ ഗുണം മുന്നിട്ട് നിൽക്കാം. രജോ ഗുണം മുന്നിട്ട് നിൽക്കുമ്പോൾ എന്താണ്? സത്വഗുണത്തിനെ തമോ ഗുണത്തിനെ പരാജയപ്പെടുത്തും. തമസും ഇത് രണ്ടിനെയും പരാജയപ്പെടുത്തിയിട്ടാണ് സത്വഗുണം മുന്നിലോട്ട് പോവുക. അത് അപ്പൊ ഈ 3 ഗുണത്തിൽ ഇപ്പൊ ചിലപ്പോ നമ്മൾ പറഞ്ഞു ഒരു സത്വഗുണം മുന്നിൽ നിൽക്കാം, ചിലപ്പോ രജോ ഗുണം മുന്നിൽ നിൽക്കാം, ചിലപ്പോ തമോ ഗുണം മുന്നിൽ നിൽക്കാം. ഇത് തമ്മിലുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ കൃഷ്ണാവതാരത്തിൽ പുരോഗമിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 ഗുണങ്ങളെ നമ്മൾ അതിക്രമിക്കേണ്ടത് ആവശ്യമാണ്. ഈ 3-ലെ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ ആധിപത്യം ഉണ്ടായിട്ടുണ്ടെങ്കിലോ അവരുടെ ആ പ്രവൃത്തിയിലും അല്ലെങ്കിൽ പെരുമാറ്റത്തില് അതല്ലെങ്കിൽ ആഹാര രീതിയിലൊക്കെ അതിന്റെ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 ഗുണങ്ങളെ നമ്മൾ മറികടക്കേണ്ടത് ആവശ്യമാണ്. അതിന് നമുക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഈ സത്വഗുണം വളർത്തിക്കൊണ്ട് നമുക്ക് രജോ ഗുണത്തിനെ തമോ ഗുണത്തിനൊക്കെ തോൽപ്പിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും.
അതേപോലെ തന്നെ തിരിച്ചും ഏതാണ് നമ്മൾ കൊണ്ടു നിൽക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് അതിനെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് നമുക്ക് എന്ത് വേണം, പരിശീലനത്തിലൂടെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. തമോ ഗുണത്തെ നശിപ്പിക്കാനായിട്ടും രജോ ഗുണത്തൊക്കെ നശിപ്പിച്ച് സത്വഗുണത്തിനെ മുന്നിലോട്ട് കൊണ്ടുവരാനായിട്ട് നമുക്ക് സത്വഗുണം വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളത് ഒരു സത്വഗുണത്തിൽ അനുഗ്രഹീതരായിട്ട് നിൽക്കാനായിട്ടും, അങ്ങനെ വാസുദേവാവസ്ഥയില് സത്വഗുണത്തിൽ നമുക്ക് എവിടേക്ക് കടക്കണം, ശുദ്ധ സത്വത്തിലോട്ട് എത്താനായിട്ട് നമുക്ക് സാധിക്കും. മനുഷ്യന് ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്ന് അയാളുടെ പ്രവർത്തനം, നമ്മളുടെ ഓരോരുത്തരുടെയും പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ ഏത് ഗുണത്തെയാണ് നമ്മളിൽ കൂടുതൽ സ്വാധീനം ചെലുത്തിയിരിക്കുന്നതെന്ന് നമ്മുടെ ഓരോരുത്തരുടെ പ്രവൃത്തിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് പക്ഷെ എങ്ങോട്ടാണ് കടക്കേണ്ടത്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണത്തിന്റെ മുള്ളിലെ ശുദ്ധ സത്വഗുണം, അതിലോട്ടാണ് നമുക്ക് എത്തേണ്ടത്. അപ്പൊ നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വതമസുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിൽ അനുഗ്രഹീതരാവാം. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്നത് അയാളുടെ പ്രത്യേക പ്രവർത്തികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മള് പറഞ്ഞത് ഇതില് 3ഉം തമ്മിൽ പിടിവലി നടക്കാനുള്ള സത്വഗുണം, രജോ ഗുണം, ഇത് തമ്മിൽ നമ്മൾ പറയുന്നത്. അപ്പൊ ഏതിലേക്കാണോ നമുക്ക് സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ സത്വഗുണത്തിന് കൂടുതലും മുൻതൂക്കം വരാം, ചിലപ്പോ രജോ ഗുണം വരാം, ചിലപ്പോ തമോ ഗുണം വരാം. അപ്പൊ നമ്മള് എന്ത് നിൽക്കണം, നമ്മളെപ്പോഴും ആ ഒരു പോയിന്റിൽ വിശുദ്ധ സത്യത്തിലേക്ക്, ആ ഗുണത്തിനെ മറികടക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കണം. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാ വിവൃതം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം, ഇവയെല്ലാം സാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാവുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിൽ പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ എന്താണ്, സത്വഗുണത്തിലുള്ളവര് എന്താ പറഞ്ഞ, എല്ലാ ദ്വാരങ്ങളും ജ്ഞാനം കൊണ്ട് പ്രകാശിക്കുന്ന പറയുന്നത്. സത്വഗുണത്തിലുള്ളവരുടെ എല്ലാ ദ്വാരങ്ങളും, ഈ പറഞ്ഞ 9 ദ്വാരങ്ങളുള്ളത് മുഴുവനും ജ്ഞാനത്താൽ പ്രകാശിതമാകും. സത്വഗുണത്തിന്റെ പ്രഭാവം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ 2 കണ്ണ്, കാരണം നമുക്ക് കാണേണ്ടത് മാത്രം നമ്മൾ കാണും. അപ്പൊ 2 കണ്ണ് നമ്മൾ എന്താണ്, നമുക്ക് എന്താണോ വേണ്ടത് അത് മാത്രം കാണുള്ളൂ, നമ്മൾ കേൾക്കേണ്ടത് നമ്മൾ കേൾക്കുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മളെ സത്വഗുണത്തിലാണെങ്കിൽ നമ്മൾ എന്താണ്, ആ രീതിയിലായിരിക്കും നമ്മളുടെ പ്രവൃത്തികൾ വരുന്നത്. ഏത് ഗുണത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു പറയുമല്ലോ. അപ്പൊ സാത്വികത ലക്ഷണങ്ങൾ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് പറയാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ സത്വഗുണത്തിലുള്ളവരാണെങ്കിൽ കാണേണ്ടത് മാത്രമേ കാണുള്ളൂ, കേൾക്കേണ്ടത് മാത്രമേ കേൾക്കുള്ളൂ, അനുഭവിക്കുകയും ചെയ്യുള്ളൂ. അവര് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും എങ്ങനെയാണ്, അവര് പരിശുദ്ധരായിരിക്കും എന്ന് പറയാണ്. ലോഭ പ്രവൃത്തി ആരംഭ കർമ്മണ മശമസ്പൃഹ രജസ്തേത്യാനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭാരത ശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഇനി രജോ ഗുണം വർദ്ധിക്കുകയാണെങ്കിൽ, രജോ ഗുണമാണ് വർദ്ധിക്കുന്നെങ്കിലോ അതിയായ ആസക്തി ഉണ്ടാകും, ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങൾ, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം, ഇതൊക്കെയാണ് രജോ ഗുണം വർദ്ധിച്ചാലുള്ള ലക്ഷണങ്ങള്. അപ്പൊ രജോ ഗുണ സ്വഭാവികള് തനിക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്തിൽ ഒരിക്കലും അവർക്കൊന്നിലും സംതൃപ്തി ഉണ്ടാവില്ല. അവർക്ക് അത് ഇനിയും കൂട്ടണം എന്ന് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും ആര്, ഈ രജോ ഗുണ സ്വഭാവികള്.
നമ്മ ഒരു വീടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയൊരു വീട് ഉണ്ടാക്കണം എന്നത് അങ്ങനെ അങ്ങനെ ചിന്തിച്ചിരിക്കും. ഒരു ചെറിയൊരു കാർ ഉണ്ടെങ്കിൽ വലിയൊരു വണ്ടി മേടിക്കണം എന്ന് ആഗ്രഹിക്കും. അങ്ങനെയാണ് രജോ ഗുണത്തിലുള്ളവർക്ക് അവർക്ക് ഒന്നിലൊരു തൃപ്തി ഉണ്ടാവില്ല. അവർക്ക് ഇതിനേക്കാളും വലുത് വേണം വേണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് അവരതിൽ താമസിച്ച് അവര് എപ്പോഴും അവർക്ക് എപ്പോഴും നല്ലത് ഇങ്ങനെ ഇതിനേക്കാളും കൂടുതൽ മാത്രം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവരുടെ കയ്യിൽ ഉള്ള പൈസനേക്കാളും കൂടുതലായിരിക്കും അവർ ആഗ്രഹിക്കുന്നത് വെച്ചാല് അവരിങ്ങനെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. കാരണം അവർക്ക് വീണ്ടും അതിന്റെ ആഗ്രഹങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് പൈസ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവര് ഫുള്ള് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും അവര്. അപ്പൊ രജോ ഗുണത്തിന്റെ സ്വഭാവത്തില് വരുന്നത് ഇന്ദ്രിയ സുഖങ്ങൾ ഇങ്ങനെ അനുഭവിക്കണമെന്ന് മാത്രം ആഗ്രഹിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചു പോകുന്നവരാണ് ആര്? ഈ രജോ ഗുണ സ്വഭാവികൾ. രജോ ഗുണം വർദ്ധിക്കുമ്പോ അതാണ് അവരുടെ പ്രോബ്ലം വരുന്നത്. അടുത്തത് അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസ്യേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാക്കുന്നു. ഇനി തമോ ഗുണമാണ് വളരുന്നതെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തമോ ഗുണം വളരുമ്പോ തേജസ് ഇല്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേജസ് ഉണ്ടാവില്ല, അകർമ്മണ്യത കർമ്മം ചെയ്യാൻ തോന്നുന്നുണ്ടാവില്ല, പ്രമാദം, വ്യാമോഹം ഇതൊക്കെ ഉണ്ടാകും. അപ്പൊ തേജസ് ഇല്ലാത്തടത്ത് എന്തുണ്ടാവുന്നില്ല? ജ്ഞാനം ഉണ്ടാകുന്നില്ല. താമസ സ്വഭാവം എങ്ങനെ പറഞ്ഞത്? അവര് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവരായിരിക്കും. അവർക്ക് ഒരു ഉദ്ദേശവും ഇല്ലാവില്ല. അയാൾക്ക് എന്താണോ തോന്നുന്നത് അതായിരിക്കും ആര് പ്രവർത്തിക്കുന്നത്? തന്നിഷ്ടം പോലെ ആയിരിക്കും ഈ തമോ ഗുണത്തിലുള്ളവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് ഒന്നിനും ഒരു ലക്ഷ്യം ഉണ്ടാവില്ല, ഒരു ഉദ്ദേശം ഉണ്ടാവില്ല. അധ്വാന ശേഷിയൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ അവരെന്ത് ചെയ്യില്ല? അവർ അധ്വാനിക്കാൻ അവർ തയ്യാറല്ല. അതേപോലെ തന്നെ ബോധാവസ്ഥയിലൊക്കെ ആയിരിക്കും, പക്ഷെ അവരെന്താണ് ജീവിതം എപ്പോഴും എങ്ങനെയാണ്? കർമ്മരഹിതമായിരിക്കും. ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? ഈ തമോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവത്തിലുള്ളവരുടെ ലക്ഷണങ്ങളാണ്. അവർക്ക് ഒന്നും ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല, ഒന്നും പ്രവർത്തിക്കാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. അജ്ഞാനം പിന്നെ അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷണമായിട്ട് നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ അതേപോലെ തന്നെ അവരെന്താണ്? കഠിനാധ്വാനം ചെയ്യാനോ അവർക്കൊന്നും പ്രവർത്തി ചെയ്യാനായിട്ടൊന്നും അവർക്ക് യാതൊരുവിധ താല്പര്യം ഉണ്ടാവില്ല. സാത്വികർ ഇനി അടുത്ത് എന്താ പറഞ്ഞ? സാത്വികർ മരിക്കുമ്പോൾ എവിടേക്കാ പോണത്? സത്വഗുണത്തിലുള്ളവര് മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്തുന്നു. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ജനിക്കും. തമോ ഗുണത്തിലാവുന്ന മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ സത്വഗുണത്തിലാണ് മരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഋഷിവന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളിലേക്ക് എത്താനായിട്ട് ആർക്ക് സാധിക്കും? സാത്വികർക്ക് ലഭിക്കും. അപ്പൊ ബ്രഹ്മലോകം, ജനർലോകം ഒക്കെ നമ്മൾ പറഞ്ഞില്ലേ ഫസ്റ്റ് ആ 14 ലോകങ്ങളില്. അപ്പൊ മോളിലുള്ള ലോകങ്ങൾ, ഭൂലോകത്തിന്റെ മോളിലുള്ള ലോകങ്ങളിലൊക്കെ ആയിരിക്കും ആര് വന്ന് ജനിക്കുന്നത്? ഈ പറഞ്ഞ പോലെ സാത്വികർ മരിക്കുമ്പോ അവര് വന്ന് ലോകങ്ങളിലേക്കായിരിക്കും അവര് ജനിക്കുന്നത്. പക്ഷെ രജോ ഗുണത്തോടെയാണ് മരിക്കുന്നെങ്കിലോ അവര് ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിലായിരിക്കും വന്നിട്ട് ആര് വരുന്നത്? ഈ രജോ ഗുണ സ്വഭാവികള് ജനിക്കുന്നത്. തമോ ഗുണത്തിലുള്ളവരോ അവര് മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുന്നത്. അവർ താഴ്ന്ന ഗ്രഹങ്ങളിലൊക്കെ പോയിട്ട് ആയിരിക്കും അവര് പറക്കുന്നത്. അവര് മൃഗങ്ങളൊക്കെ ആയിട്ടായിരിക്കും ആര് പറക്കുന്നത്? ഈ തമോ ഗുണത്തിലുള്ളവര് പറക്കുന്നത്. അപ്പൊ സത്വഗുണത്തിലാണെങ്കിൽ അവരെന്താണ്? ഋഷിവര്യന്മാരും മഹാഭക്തന്മാരൊക്കെ ആയിട്ട് വാഴുന്ന ഗ്രഹങ്ങളിൽ പോയിട്ട് വരും. രജോ ഗുണത്തിലുള്ളവരായിട്ട് ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിൽ ജനിക്കും. പക്ഷെ തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ മൃഗങ്ങളൊക്കെ ആയിട്ടായിരിക്കും അവര് ജനിക്കുന്നതെന്ന് പറയുന്നത്. സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണ്? വിശുദ്ധമാണ്. അത് സാത്വിക ഗുണത്തിലുള്ളതാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയുള്ളതാണ്? വിശുദ്ധമാണ്. അത് സാത്വിക ഗുണത്തിലാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സത്കർമ്മം കൊണ്ട് നമ്മൾ അമ്പലം പണിയ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയും സത്വഗുണത്തിലുള്ളതായിട്ട് പറയും. രജോ ഗുണ പ്രവർത്തികളുടെ ഫലം ദുഃഖമാകുന്നു. ഇപ്പൊ ഒരു സിറ്റിയിലൊക്കെ ഉള്ളൊരു ലൈഫ് കണ്ടില്ല? അതൊക്കെ എങ്ങനെയാണ്? കുറെ ഇടുങ്ങി കുറെ ടെന്റുകളും അങ്ങനത്തെയൊക്കെ കെട്ടിടങ്ങളൊക്കെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ലൈഫാണ്. നമ്മൾ എന്താണ് ഏതൊരു സമയത്തും ഒച്ചയും ബഹളവും വേറൊരു രീതിയിലുള്ള ലൈഫാണ് എന്ത്? രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലവും അതേപോലെ തന്നെയായിരിക്കും. തമോ ഗുണത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമായിരിക്കും. അവര് അജ്ഞാനികളായതുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികളും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലെ. പിന്നെ മൗഢ്യം അവരുടെ ലക്ഷണമാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തന ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. ഇവിടെ സ്റ്റെയർകേസ് കണ്ടില്ല, അതിലേക്ക് കടക്കാനുള്ള വഴിയൊന്നുമില്ല. അപ്പൊ അത് അജ്ഞാനത്തിന്റെ ലക്ഷണമാണ് തമോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവം. അവര്
ഒന്നും ചിന്തിക്കുന്നില്ല, അവർക്ക് പ്രവർത്തിക്കാനായിട്ട് താല്പര്യമില്ല, അവർക്ക് ഒന്നിനും യാതൊരു ഇൻട്രസ്റ്റും ഉണ്ടാവുന്നതല്ല, ഉണ്ടാവുന്നില്ല തമോ ഗുണത്തിലുള്ളവർക്ക്. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിനടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. ഇനി ത്രിഗുണങ്ങളുടെ ഓരോരുത്തരുടെ കർമ്മങ്ങളുടെ ഫലത്തിൽ പറയാനുണ്ട്. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരും. രാജസ പ്രകൃതിയിലുള്ളവരോ ഭൂലോകങ്ങളിൽ ജീവിക്കും. നീചമായ തമോ ഗുണത്തിനടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയിട്ട് പോകുന്നവർ. അപ്പൊ ത്രിഗുണ പ്രേരിതങ്ങളുടെ കർമ്മങ്ങളുടെ ഫലത്തെ കുറിച്ചാണ് നമ്മളിപ്പോ ഇതിൽ പറയുന്നത് ഈ ശ്ലോകത്തില്. അപ്പൊ സാത്വിക ഗുണത്തിന്റെ വളർച്ചയുടെ തോതനുസരിച്ച് ജീവാത്മാവ് എന്താ പറയുന്നത്, പല ഗ്രഹങ്ങളിലേക്കും അവർക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതില് നമുക്കറിയാം ഏറ്റവും മുകളിലുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയർന്നു ബ്രഹ്മലോകം മുതലുള്ള ലോകങ്ങളില് സത്യലോകമായിട്ടുള്ള ബ്രഹ്മലോകമാണ് ഏറ്റവും ശ്രേഷ്ഠ. ഫസ്റ്റ് പറയണം നമ്മൾ എന്താ പറയാ, ബ്രഹ്മലോകത്തിലൊക്കെ പോയിട്ട് ബ്രഹ്മലോകം, പിന്നെ ഏതാണ് കുറെ ലോകങ്ങൾ പറഞ്ഞില്ലേ, ആ ലോകങ്ങളിൽ ഭൂലോകത്തിന്റെ മുകളിലുള്ള 7 ലോകങ്ങളിലെ 6 ലോകങ്ങളോ ആ ലോകങ്ങളിൽ പോയിട്ട് അവര് അതിലേക്ക് ഉയരാനായിട്ട് ആർക്ക് സാധിക്കും, ഈ സാത്വിക സ്വഭാവികൾക്ക് ഉയരാനായിട്ട് സാധിക്കും. രാജസ പ്രകൃതിയിലുള്ളവരോ അവര് ഈ ഭൗതിക ലോകത്ത്, ഈ ഭൂലോകത്തിലാണ് അവര്, ഭൗതിക ലോകത്തില് ഈ ഭൂലോകത്തിലാണ് ആര് ജീവിക്കുന്നത്, രാജസ പ്രകൃതിയിലുള്ളവര് ജീവിക്കുന്നത്. അതായത് രജോ ഗുണം എങ്ങനെയാണ്, സമ്മിശ്രമായിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ സത്ത് തമസ്കിടയിൽ നിൽക്കുന്ന, അതുകൊണ്ട് അവരെങ്ങനെയാണ് എല്ലായ്പ്പോഴും ആ വ്യക്തികൾ വിശുദ്ധന്മാരായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഭൂമിയിലായിരിക്കും അവർ ജനിക്കുക. അവരവിടെ രാജാവായിട്ടോ ധനികനായിട്ടോ ഒക്കെ ജീവിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം അവരെ സമ്മിശ്ര ഗുണമാണുള്ളത്. അവര് താഴേക്കും പോകാൻ സാധ്യതയുണ്ട്, എങ്ങോട്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്, മുകളിലേക്കും പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഈ ഭൂലോകവാസികള് അവരെങ്ങനെയാണ്, അവര് പറഞ്ഞ പോലെ തന്നെ ഉത്കൃഷ്ട ഗ്രഹങ്ങളിലേക്ക് കയറിക്കൂടാനായിട്ട് അവർക്ക് സാധിക്കുന്നത് കുറവാണ്. അവര് അങ്ങനെയുള്ളവരാണ് ആര്, ഈ രാജസ സ്വഭാവത്തിലുള്ളവര്. ഇനി തമോ ഗുണത്തിൽ പെട്ടവരാണെങ്കിലോ നരകങ്ങളിൽ പോയിട്ടാണ് അവർ ജീവിക്കുന്നത്. അധമമായിട്ടുള്ള തമോ ഗുണത്തിലുള്ളവര് നീചമായിട്ടുള്ള ഗ്രഹങ്ങളിലേക്ക് പോകാനായിട്ടാണ് സാധ്യത തമോ ഗുണത്തിൽ. അപ്പൊ മനുഷ്യന് താഴെ നമ്മൾ പറഞ്ഞല്ലോ 84 ലക്ഷത്തിൽ 4 ലക്ഷം മനുഷ്യര് കഴിഞ്ഞാൽ ബാക്കി 50 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടല്ലോ. അതിൽ പക്ഷിയായിട്ടോ മൃഗങ്ങളായിട്ടോ ഇഴജന്തുക്കളായിട്ടോ വൃക്ഷങ്ങളായിട്ടോ ഒക്കെ ആര് മാറാണ്, തമോ ഗുണത്തിനനുസരിച്ച്, തമോ ഗുണത്തിന്റെ ആ തോതനുസരിച്ച് എത്രയോ അവർക്ക് ബാധിച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് അവര് അതിലേക്കാണ് പോകുന്നത്. ഇതാണ് തമോ ഗുണം ബാധിച്ചവരുടെ അവസ്ഥ. അപ്പൊ രജോ ഗുണത്തിലുള്ള തമോ ഗുണത്തിലുള്ളവർക്കൊക്കെ എന്തിലേക്ക് ഉയരാനായിട്ടുള്ള സാധ്യതയുണ്ട്, അവസരമുണ്ട്. സത്വഗുണത്തിലേക്കൊക്കെ ഉയരാനായിട്ട് സാധിക്കും. എങ്ങനെ, ഈ കൃഷ്ണാവബോധത്തില് പ്രവർത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉയരാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ടല്ല, അവർ ശീലിക്കാനായിട്ടുള്ള അത് കുറവായിരിക്കും. തമോ ഗുണത്തിലുള്ളവരൊക്കെ അതിലേക്ക് വരാനുള്ള സാധ്യതകൾ കുറവായിരിക്കും. പക്ഷെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ക്രമേണ അവർക്ക് ഉയർന്ന് എന്താ പറയാ, തമോ ഗുണത്തിൽ നിന്ന് രജോ ഗുണത്തിലേക്കും സത്വഗുണത്തിലേക്കും വിശുദ്ധ സത്വത്തിലേക്കും ഉയരാനായിട്ട് ഇവർക്ക് സാധിക്കും. പക്ഷെ അതിന് നമ്മൾ എന്ത് ചെയ്യണം, പരിശ്രമം നമുക്ക് അത്യാവശ്യമാണെന്ന് മാത്രം. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഇതില് ശ്ലോകം ഇല്ലല്ലേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം മരണം വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു, ഈ 3 ഗുണങ്ങളെ നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്താണ്, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞ, ജനന മരണ വാർദ്ധക്യം, ഈ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് നമുക്ക് ജീവിതത്തില് അമൃത ആസ്വദിക്കാനായിട്ട്, മരണമില്ലാത്തൊരവസ്ഥ നമുക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം ഇതിൽ നിന്ന് മുക്തനാവാന്ന് പറഞ്ഞാൽ നമ്മൾ എവിടേക്ക് എത്താണ്, ഭഗവാന്റെ ലോകത്തിലോട്ട് നമ്മൾ പോവാണ് അല്ലെ. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല, പിന്നെ ജനന മരണങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ കൃഷ്ണാവബോധത്തോടെ, ഈ ശരീരത്തിൽ തന്നെ നമുക്ക് തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവിക്കാൻ കഴിയുന്നതാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കി തരുന്നത്. ഈ ശരീരം
ഈ ത്രിഗുണങ്ങളെ നമ്മൾ അതിക്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ ശരീരത്തിൽ തന്നെ നിന്നുകൊണ്ട് നമുക്ക് കൃഷ്ണാവബോധം പരിശീലിച്ച് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്താനായിട്ട് നമുക്ക് കഴിയും. ഭൗതിക ശരീരസ്ഥനാണെങ്കിലും ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് അയാൾക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആധ്യാത്മിക ജീവിതത്തിൽ ആ ആനന്ദം ഉൾക്കൊള്ളാനായിട്ട് ഇത്തരം വ്യക്തികൾക്കൊക്കെ സാധിക്കും. അപ്പോ അയാൾക്ക് എന്താണ്, ആധ്യാത്മികമായിട്ടുള്ള ഒരു ആനന്ദം ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാൽ, അത് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തി നേടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിലെ ഈ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ ഈ ശരീരത്തിൽ നിന്നുകൊണ്ട് തന്നെ അമൃതം ആസ്വദിക്കാനായിട്ട് കഴിയുന്നു. അതായത് നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്ന ആ ആനന്ദം അനുഭവിക്കാനായിട്ട് നമുക്ക് കഴിയുന്നതാണ് പറയുന്നത്. അപ്പൊ ഇനി അടുത്ത് ഭഗവാൻ പറയണം. അതിനു മുന്നേ അർജുനൻ ചോദിക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്? അർജുനൻ ചോദിക്കുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് അർജുനൻ ചോദിക്കുകയാണ്. അതേപോലെ തന്നെ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെയാണ് ഈ പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നത്? 3 ചോദ്യം അർജുനൻ ചോദിക്കുകയാണ് ഇവിടെ. അതായത് ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ, ത്രിഗുണങ്ങൾ അതിക്രമിക്കണം എന്നാണല്ലോ ഇപ്പൊ ഇതുവരെ പറഞ്ഞു വന്നത്. അപ്പൊ ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും, നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? പിന്നെ അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, അയാൾ എങ്ങനെയാണ് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നത്? അപ്പൊ 3 ചോദ്യമാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ആ വ്യക്തിയുടെ ലക്ഷണങ്ങള്, അയാളുടെ പ്രവൃത്തി എങ്ങനെയായിരിക്കും, അതിനെ പ്രാപിക്കാനുള്ള ഉപായങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ചോദിക്കുക. അപ്പൊ അതിന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന മറുപടിയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അതിലെന്താ പറയുന്നത്? ശ്ലോകം പറഞ്ഞിട്ടില്ല. ശ്ലോകം പറയുന്നത് ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതകളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരരും നിന്ദകളിൽ സ്തുതികളിലും മൗനത്തിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതമാണെന്ന് പറയാം. അപ്പൊ ഫസ്റ്റത്തെ ഭഗവാൻ എന്താ പറയണത്? ഒന്നാമത് ആ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ചോദിച്ചില്ല. അപ്പൊ അർജുനൻ ചോദിച്ച 3 ചോദ്യത്തില് ആദ്യത്തത് ചോദിച്ചെന്താണ്? ആദ്യത്തത് ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്, അതീന്ദ്രിയാവസ്ഥയിലെത്തിയിട്ടുള്ള ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ. അപ്പൊ അയാൾക്ക് എന്തുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഈർഷ്യക്കിടയില്ലെന്നും അയാൾക്ക് യാതൊന്നിലും ആഗ്രഹം ഉണ്ടാവില്ലെന്നുമാണ് ഭഗവാൻ ആദ്യം തന്നെ പറയുന്നത്. ഇതില് അയാൾക്ക് ഒന്നിനോടും ഒരു ആഗ്രഹം ഉണ്ടാവില്ല, അയാൾക്ക് ഒരാളോട് ഒരു ദേഷ്യം ഉണ്ടാവില്ല. പിന്നെ ഭൗതിക ലോകത്തില് അയാള് എന്താ പറയാ, ശരീരസ്ഥനായിട്ട് ഇരിക്കുകയാണെങ്കിലും ജീവാത്മാവ് ഏതെങ്കിലും സാധാരണ ഒരു പ്രകൃതി ഗുണത്തിന് അധീനനായിട്ടാണ് അയാൾക്ക് കഴിയാൻ സാധിക്കുള്ളൂ. പക്ഷെ ശരീരം തെറ്റിച്ചു കഴിഞ്ഞാലോ ഈ ഗുണത്തിൽ നിന്നെല്ലാം, ഈ ഭൗതിക പ്രകൃതി ത്രിഗുണത്തിൽ നിന്നെല്ലാം മോചിതനായിരിക്കും. തനിക്ക് ഭൗതിക ശരീരവുമായുള്ള താതാത്മ്യം ഓർമ്മയിലെത്താത്ത വിധം അയാൾ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കണം. ശരീരബോധം ഉണ്ടായാലോ അയാൾക്ക് ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രമേ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ആ ബോധത്തെ എന്തിലേക്ക് മാറ്റണം? അയാള് ഭഗവാനിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക് മാറ്റണം. അങ്ങനെ താനെ നമുക്ക് എന്ത് വരാണ്, ആ ഒരു വിഷയത്തിൽ ആസക്തി വരാണ്, ഭഗവാന്റെ ആ ഒരു ഇതിൽ ആസക്തി വരാണ്. അപ്പൊ പറഞ്ഞതിന്റെ ലക്ഷണങ്ങൾ പറയുമ്പോ ഫസ്റ്റത്തെ ചോദ്യത്തിന്റെ ഉത്തരാണ് ഇവിടെ പറഞ്ഞത് അല്ലെ. ഏതൊരു വ്യക്തിക്ക് പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ വെറുപ്പുണ്ടാകുന്നില്ല, പിന്നെ അത് വേണമെന്ന് ഇല്ലെങ്കിൽ അത് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവുന്നില്ല, പിന്നെ ഭൗതിക പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ പ്രക്ഷുബ്ധനാവാതിരിക്കുക, ഭൗതിക പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതരായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുക, പിന്നെ ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ ഒക്കെ തുല്യനിലയിൽ കാണാം, മണ്ണും കല്ലും പൊന്നും ഒക്കെ ഒരേപോലെ കാണാം, പിന്നെ അപ്രിയമായിട്ടും പ്രിയമായിട്ടും യാതൊന്നില്ല, നിന്ദിച്ചാലും സ്തുതികൾ പറഞ്ഞാലും മാനത്തിലും അപമാനത്തിലും ഒക്കെ ഒരേപോലെ ശത്രുമിത്ര ഭേദമെന്നില്ലാത്തൊരു വ്യക്തിയാണ് ഗുണത്തിന് അതീതൻ എന്ന് പറയുന്നത്.
അപ്പൊ അതിൽ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. 3 ചോദ്യങ്ങൾ ചോദിച്ചതില് ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഫസ്റ്റത്തെ ചോദ്യം ചോദിച്ചത് ആരാണ്, ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇനി രണ്ടാമത്തത് എന്തായിരുന്നു ചോദ്യം? ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും എന്നാണ് ചോദിച്ചത് അല്ലെ. അപ്പൊ അതീന്ദ്രിയലാവസ്ഥയിലുള്ള ഒരു വ്യക്തിയുടെ പെരുമാറ്റങ്ങൾ എങ്ങനെയായിരിക്കും? അത് പറയുന്നത് തന്നെ അയാള് ഒരിക്കലും അയാളെ മാനാപമാനങ്ങൾ, ഇതിൽ പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് ഇതിൽ പറഞ്ഞത് അയാളെ മാനാപമാനങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല. അയാൾ ഒരാൾ നിന്ദിച്ചാലും ആദരവ് കാട്ടിയാലും അതും അയാൾ എന്ത് കാണുന്നില്ല അതില്, അതിനോടും അയാൾക്ക് ഒരേ ഭാവമായിരിക്കും, മനോഭാവത്തിലായിരിക്കും അയാൾ ഉണ്ടാകുന്നത്. പിന്നെ മാനാപമാനങ്ങൾ അയാളെ സ്പർശിക്കുന്നില്ല. പിന്നെ അയാളുടെ സ്വന്തം കടമ നിർവഹിക്കുന്ന പോലെ അയാൾ പ്രവൃത്തി ചെയ്യുന്നല്ലാതെ മറ്റുള്ളവർ തന്നെ മാനിക്കുന്നുണ്ടോ നിന്ദിക്കുന്നുണ്ടോ എന്നൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത്തരം വ്യക്തികൾ ശ്രദ്ധിക്കുന്നില്ല. അതാണ് അവരുടെ പെരുമാറ്റത്തിന്റെ മെയിൻ ലക്ഷണം. പിന്നെ അയാൾ എപ്പോഴും എങ്ങനെയുള്ള പ്രവർത്തനങ്ങളായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്? കൃഷ്ണാവബോധത്തിന് കൃഷ്ണാവബോധഭരിതമായ പ്രവർത്തികളായിരിക്കും അയാള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അയാളെ സംബന്ധിച്ച് സ്വർണ്ണ ആയാലും നമ്മൾ പറഞ്ഞ പോലെ കല്ലുകട്ടയായാലും മൺകട്ടയായാലും കല്ലും പൊന്നൊക്കെ എങ്ങനെയായിരിക്കും? അയാൾക്ക് അത് ഒരേപോലെ ആയിരിക്കും. അയാൾ അതിലൊന്നും യാതൊരുവിധ സന്തോഷമോ ആസക്തിയൊന്നും അയാൾക്ക് ഉണ്ടാവുന്നില്ല. പിന്നെ ശത്രുക്കളോടും മിത്രങ്ങളോടും അയാൾക്ക് എങ്ങനെയാണ്? ഒരേ ഭാവമായിരിക്കും ഉണ്ടാവുന്നത്. ഒന്നിനും അയാൾക്ക് യാതൊരുവിധ അവരോടും ദേഷ്യം ഉണ്ടാവുന്നില്ല, പ്രത്യേകിച്ച് സ്നേഹം ഉണ്ടാവുന്നില്ല. പിന്നെ സ്വന്തം കാര്യത്തിന് വേണ്ടി ആയിരിക്കില്ല അയാൾ പ്രയത്നിക്കുന്നത്. അയാള് മറ്റുള്ള സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കും അയാൾ കൂടുതലും പ്രവർത്തിക്കുന്നത്. കൃഷ്ണന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തികളിലും അയാൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. തനിക്ക് വേണ്ടിയിട്ട് അയാൾക്ക് വലിയ പ്രത്യേകത ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഭഗവാന്റെ കാര്യത്തിനും പിന്നെ സാമൂഹികമായിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിനും അയാൾക്ക് ഭയങ്കര ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളൊക്കെ ആരായിരിക്കും? ഇതൊക്കെയാണ് അയാളുടെ പെരുമാറ്റത്തിലുള്ള ലക്ഷണങ്ങൾ പറഞ്ഞ. അയാളുടെ രണ്ടാമത്തെ ചോദ്യം അതല്ലേ, അയാളുടെ പെരുമാറ്റത്തിന്റെ ലക്ഷണങ്ങൾ. അപ്പൊ രണ്ടാമത്തതില് അയാളുടെ പ്രവർത്തികൾ അങ്ങനെയായിരിക്കും അവർ പെരുമാറുന്നത്. അപ്പൊ അതാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്. പിന്നെ അടുത്തതിൽ എന്താ പറയുന്നത്? മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ മൂന്നാമത്തെ എന്താണ്? അയാൾ എങ്ങനെ ഈ ഭൗതിക പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു എന്നാണ് മൂന്നാമത്തെ ചോദ്യം. ഈ അതീന്ദ്രിയ ഭാവം പ്രാപിക്കാനുള്ള ഉപായം എന്താ? അതാണ് മൂന്നാമത്തെ ചോദ്യം ചോദിച്ചത് അല്ലെ. ഇതെങ്ങനെയാണ് ഇതിനെ എന്ത് പറയണത്? അതിക്രമിക്കുക അല്ലെ. ഇതിനെങ്ങനെയാണ് അതിക്രമിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം വന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? ഈ പറഞ്ഞ പോലെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭൗതിക ലോകം പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് വഴങ്ങിയാണ് പ്രവർത്തിച്ചു പോരുന്നത്. ഈ ത്രിഗുണങ്ങളുടെ നോക്കാന്നുള്ളത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? കൃഷ്ണാവബോധം പരിശീലിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള പറയുന്നത്. ഭഗവാന്റെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, കൃഷ്ണാവബോധം പരിശീലിക്കുക, മനസ്സ് എപ്പോഴും എങ്ങോട്ട് തിരിച്ചുവിടുക? ഭഗവാനിലേക്ക് തന്നെ തിരിച്ചുവിടുക. ഭക്തിയോഗം അഥവാ കൃഷ്ണന് വേണ്ടി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കൃഷ്ണൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ കൃഷ്ണന്റെ മാത്രമല്ല പറയുന്നത്, ഭഗവാന്റെ വിവിധ തരത്തിലുള്ള വിസ്തരണങ്ങൾ ഉണ്ടല്ലേ. വിസ്തരണ മൂർത്തികളായിട്ട് രാമനായിക്കോട്ടെ, നരസിംഹ ആയിക്കോട്ടെ, നാരായണനായിക്കോട്ടെ, ആരെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? ധ്യാനിക്കാം. ഭഗവാന്റെ രൂപവിസ്തരങ്ങൾ ആരെയായാലും കുഴപ്പമില്ല, അതിനൊരു എണ്ണ ഇല്ലാത്തതാണ്. ഏത് ദേവനെ വേണമെങ്കിലും നമുക്ക് ആരാധിക്കാം ഭഗവാന്റെ കൃഷ്ണതത്വത്തിന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി എങ്ങനെയാണ്? ഗുണത്തിന് അതീതനായിരിക്കും പറയുന്നത്. ഭഗവാന്റെ ഏത് രൂപവിസ്തരണത്തിനായാലും സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തി ഗുണത്തിന് അതീതനായിരിക്കും. പിന്നെന്താ പറയാ? കൃഷ്ണന്റെ ഭഗവാന്റെ സമഗ്രമായിട്ടുള്ള വിസ്തരണങ്ങളുടെ സേവനത്തിൽ ഏർപ്പെടുന്ന സ്ഥിരനിശ്ചനായ മനുഷ്യനെ പിന്നെ തന്നെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ നിഷ്പ്രയാസം തന്നെ ജയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൃഷ്ണന് സ്വന്തം അർപ്പണം ചെയ്ത് പ്രകൃതി ഗുണങ്ങളുടെ വേഗത്തിൽ അതിക്രമിച്ചുകൊണ്ട് കൃഷ്ണാവബോധം ഉദിക്കുക അഥവാ ഭക്തിപൂർവ്വം എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? സേവനം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കൃഷ്ണനോട്
അടുക്കാണ് ചെയ്യുന്നത് അല്ലെ. അങ്ങനെ ചെയ്ത് സച്ചിദാനന്ദ സ്വരൂപനെല്ലാം നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് അപ്പൊ നമുക്ക് സച്ചിദാനന്ദാത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ച തന്റെ ഭാവം തന്നെ എങ്ങനെയായിട്ട് മാറാണ്, ഭഗവാന്റെ ഒരു ഭാവത്തിലോട്ട് പോകാണ് ചെയ്യുന്നത്. അപ്പൊ സ്വർണ്ണ കലശങ്ങളും സ്വർണ്ണഖനിയുടെ അംശങ്ങൾ എന്ന പോലെ ജീവാത്മാക്കളും ഭഗവാന്റെ അംശങ്ങളാണെന്ന് തിരിച്ചറിവുണ്ടാവാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനില് മനസ്സ് തിരിച്ചുവിട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ വിസ്തരണങ്ങൾ, രൂപവിസ്തരണങ്ങൾ ഏത് ഭഗവാനെ ആയാലും നമുക്ക് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് സംഭവിക്കും, ഗുണാതീതനായി മാറാണ്. നമ്മൾ ഗുണങ്ങൾക്ക് അതീതനായിട്ട് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ നമ്മളെ ബാധിക്കാതെ നമുക്ക് അവസ്ഥയിലേക്ക്, അതീന്ദ്രിയ അവസ്ഥയിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കുന്നതാണ് മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഏത് പരിതസ്ഥിതി ആയിക്കോട്ടെ അതിൽ പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് വേഗത്തിൽ തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ബ്രഹ്മപദത്തിലെത്താനായിട്ട് ഉയരാം എന്നുള്ളതാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതിലൂടെ ഇനി ഇവിടെ ഒരു കഥ പറയാണ്. രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളന്റെ കഥയാണ് പറയുന്നത്. അതായത് രത്നാകരൻ ആരായിരുന്നു, ഒരു കാട്ടാളനായിരുന്നു. എന്താ പറയാ, കാട്ടിലൂടെ പോകുന്നവരിന്നൊക്കെ സ്വർണവും പൈസയൊക്കെ കൊള്ളയടിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു കാട്ടാളനായിട്ടുള്ള ഈ രത്നാകരൻ. അപ്പൊ ഒരു ദിവസം അതിലെ ആര് പോവാണ്, നാരദ മഹർഷി പോകാണ്. നാരദ മഹർഷി വരുമ്പോ നാരദ മഹർഷിയുടെയും ഇതേപോലെ തന്നെ കാട്ടാളനാണല്ലോ, എല്ലാവരിൽ നിന്നും പിടിച്ചു പറിക്കുക എന്നുള്ളതാണല്ലോ അയാളുടെ സ്വഭാവം. അപ്പൊ നാരദ മഹർഷി പറയാണ് എന്റെ ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ ഇയാള് ചിന്തിക്കുകയാണ്, ഇയാൾ ഒന്നുമില്ല എന്ന് പറയുമ്പോ അയാൾ പറ്റിക്കാന്നുള്ള രീതിയിൽ ചിന്തിക്കുമല്ലോ, കാട്ടാളനാണല്ലോ. അപ്പൊ തിരിച്ച് നാരദ മഹർഷി ചോദിക്കാണ്, നീ ഈ ചെയ്യുന്നത് കൊണ്ട് നിനക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ, നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യണമെന്ന് ചോദിക്കാണ്. അപ്പൊ അയാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഭാര്യയെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്നതെന്നാണ് ഈ കാട്ടാളൻ പറയുന്നത്. അപ്പൊ നാരദ മഹർഷി ചോദിക്കാണ്, ഈ ചെയ്യുന്നതിന്റെ ഫലം ആരനുഭവിക്കുന്നു ചോദിക്കുക, നീയും നിന്റെ ഭാര്യയൊക്കെ അനുഭവിക്കുക. അപ്പൊ പറഞ്ഞു എന്റെ ഭാര്യയും മക്കളൊക്കെ അനുഭവിക്കുന്നു പറയാം. അപ്പൊ അങ്ങനെ ഭാര്യയുടെ അടുത്ത് ചെന്ന് ചോദിക്കാൻ പറയുമ്പോ ഭാര്യ പറയാണ്, നിങ്ങൾ ഈ ചെയ്യുന്നതിന്റെ ഫലമൊന്നും ഞാൻ അനുഭവിക്കില്ല എന്ന് പറയുമ്പോഴാണ് ഇയാൾക്ക് മനസ്സിലാവുന്നത് താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം താൻ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള തിരിച്ചറിവ് ആർക്കുണ്ടാവാണ് ഇവിടെ, രത്നാകരൻ എന്ന് പറഞ്ഞാൽ ഒരു കാട്ടാളൻ ഉണ്ടാവാണ് ചെയ്യുന്നത്. അങ്ങനെ അയാൾ തിരിച്ചു വന്ന് നാരദ മഹർഷിയുടെ അടുത്ത് പറയാണ്, എനിക്ക് വേണ്ട അറിവ് തരാനായിട്ട്. അയാൾക്ക് തെറ്റു മനസ്സിലായി. അപ്പൊ അയാൾക്ക് ഇതിന്ന് തിരുത്തണം എന്ന് ആഗ്രഹം വരാണ് അയാള്. കാരണം ഒരു ഭക്തന്റെ പറ്റുള്ളൊരു സംസർഗം കൊണ്ട് വരുന്നൊരു മാറ്റാണ്. നാരദ മഹർഷി അത്രയും നല്ലൊരു ഭക്തനാണ് അല്ലെ. ആ ഒരു ഭക്തന്റെ കൂടെ സത്സംഗത്തിന്റെ ഒരു പ്രത്യേകതയാണ് പറയുന്നത്. അപ്പൊ ആ മാറ്റം വന്നിട്ട് അപ്പൊ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണല്ലോ. അപ്പൊ കാരണം ചോദിക്കുകയാണല്ലോ, വേണ്ട ഉപദേശം ചോദിക്കുകയാണ് രത്നാകരൻ. അങ്ങനെ നാരദ മഹർഷി പറയാണ് രാമനാമം ജപിക്കാനാ പറയണത്. പക്ഷെ അയാൾക്ക് രാമനാമം അയാൾക്ക് വരുന്നില്ല. കാരണം നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ നാമം ജപിക്കാൻ പോലും നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ആ വ്യക്തിനോട് മര എന്ന് പറയാനാണ് പറയുന്നത്. അപ്പൊ നാരദ മഹർഷി പറയുന്നത് അങ്ങനെ അയാൾ നാരദ മഹർഷി പോയിട്ട് തിരിച്ചു വരുന്നവരെ അത് ചൊല്ലിക്കൊണ്ടിരിക്കാനാ പറയുന്നത്. പക്ഷെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നീ ചൊല്ലാനാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മര ചൊല്ലി അത് എന്തായി രാമരാമായിട്ട് മാറാണ് ചെയ്തത്, ഭഗവാന്റെ നാമായിട്ട് മാറണം. കാരണം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടാണ് അയാൾ അവിടെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരുമ്പോ ഒരു ചെതൽപുറ്റായിരുന്നു പറയുന്നത്. അവിടെ അത്രയും തേജസ് ഉള്ള ഒരു ഇതിലാ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളത് അവിടെ എന്താ പറയുക ഒരു തപസ് അനുഷ്ഠിച്ച് അത് ചൊല്ലി ഭഗവാന്റെ നാമം ചൊല്ലി അയാൾ അത്രയും വിശുദ്ധനായിട്ട് മാറാണ് ചെയ്യുന്നത്. രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളൻ മാറ്റം വരാണ് ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷമാണ് ആ രത്നാകരനാണ് ആരായിട്ട് മാറുന്നത്, വാൽമീകിയായിട്ട് രാമായണം രചിച്ചത്. അതായത് തമോ ഗുണത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഗുണത്തിന്റെ സ്വാധീനമാണ് പറയുന്നത്. തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു രത്നാകരൻ എന്നുള്ള കാട്ടാളൻ. അയാളാണ് എവിടേക്ക് മാറിയത്, ഈ സത്വഗുണത്തിന്റെ മുകളിലേക്ക് ഉയർന്നിട്ട് രാമായണം രചിക്കാനായിട്ട് സാധിച്ചത്. അത് ഒരു ശുദ്ധ ഭക്തന്റെ ഒരു സംസർഗവും അതേപോലെ തന്നെ ഒരു ഗുരുവിന്റെ ഒരു അനുഗ്രഹവും കൊണ്ട് ആ വ്യക്തിക്ക് എന്തായിട്ട് മാറാൻ സാധിച്ചു, തമോ ഗുണത്തിൽ നിന്ന് ഫുള്ള് സത്വത്തിലേക്ക് ഉയരാനായിട്ട് സാധിച്ചു. അപ്പൊ എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന് പറയുന്നത്, എല്ലാതും ചെയ്യാനായിട്ട്. പക്ഷെ
നമ്മൾ എന്ത് ചെയ്യണം? നമുക്കതിന് പരിശ്രമം ആവശ്യമാണ്. നമ്മളത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് മാറ്റം എല്ലാവർക്കും ഉണ്ടാകും. അപ്പൊ നമ്മൾ ഏത് ഗുണത്തിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ പടി മുകളിലോട്ട് ഉയരാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മളെ സ്വഭാവത്തിൽ ഇപ്പൊ നമുക്ക് ഓരോ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ പോകെ പോകെ നമുക്ക് മനസ്സിലാവും ഓരോ ഗുണത്തിലിരിക്കുന്നവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ്. അപ്പൊ നമ്മൾ അതിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് മാറ്റാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്കും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമ്മളെ ആ സ്വഭാവത്തിൽ നമുക്ക് മാറ്റം ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ വൃന്ദിക്ക് ജയ. ശ്രീല പ്രഭുപാദിക്ക് ജയ.